സ്വർണ്ണ നിറമുള്ള മണലും ഗുഹകളും നിറഞ്ഞ മലനിരകൾ. സൗദി അറേബ്യയിലെ ഹായിൽ പ്രവിശ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതി വിസ്മയങ്ങളിൽ ഒന്നാണ് ജബൽ മുഹജ്ജ. അൽ ഷംലി ഗവർണറേറ്റിൽ നിന്ന് 240 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മണൽ കുന്നുകളാൽ ചുറ്റപ്പെട്ട പ്രത്യേക കല്ലുകളാൽ രൂപപ്പെട്ടതാണ് ജബൽ മുഹജ്ജ. മനുഷ്യരുടെയും ഒട്ടകം, സിംഹം, കുതിര, മാൻ തുടങ്ങിയ മൃഗങ്ങളുടെയും ചിത്രങ്ങളും വിവിധ കാലഘട്ടങ്ങളിലെ പാറകളിലെ കൊത്തുപണികളും ചിത്രങ്ങളും ഇവിടെ കാണാം. പുരാതന യാത്രാ സംഘങ്ങൾക്കും വ്യാപാര പാതകൾക്കും ഇടത്താവളമായിരുന്നു ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ യാത്രക്കാർ അവശേഷിപ്പിച്ച പുരാതന അറേബ്യൻ ജനതയായ തമൂദ് ഗോത്രം ഉപയോഗിച്ചിരുന്ന എഴുത്ത് സംബന്ധമായ തമുദിക് ലിഖിതങ്ങളും രേഖകളും യാത്രികരുടെ ഡയറിയായി വിശേഷിപ്പിക്കപ്പെടുന്നു. തെളിഞ്ഞ കാലാവസ്ഥയും വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും കാരണം ശൈത്യകാലത്തും വസന്തകാലത്തും മലകയറ്റം ഇഷ്ടപ്പെടുന്നവർക്കും വിനോദസഞ്ചാരികൾക്കും ക്യാമ്പിങ്ങിന് അനുയോജ്യമായ സ്ഥലമാണിത്. 30 മീറ്റർ ഉയരമുള്ള ഒട്ടകത്തിന്റെ ആകൃതിയിലുള്ള പാറ, 25 മീറ്റർ ഉയരമുള്ള ഹാൾ, 10 മീറ്റർ ഉയരമുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള പാറ, 33 മീറ്റർ ഉയരമുള്ള മുൻവശത്തെ ഹാൾ എന്നിങ്ങനെ 5 പ്രധാന ഭാഗങ്ങൾ ഈ മലയിലുണ്ട്. ഹായിൽ മേഖലയിൽ പൊതുവെ തമുദിക് ലിഖിതങ്ങളും പാറകളിലെ ചിത്രങ്ങളും ധാരാളമുണ്ട്. ഒരു പ്രധാന പ്രകൃതി സാംസ്കാരിക ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് ജബൽ മുഹജ്ജ.